السلام عليكم ورحمة الله وبركاته. علم البلعيلة ഒരു വിഭാഗമാണ് علم البيان. കാര്യങ്ങളെ നേർക്കുനേരെ പറയുന്നതിന് പകരം ഉപമകളിലൂടെ ആലങ്കാരിക പ്രയോഗങ്ങളിലൂടെ ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന ശൈലിക്കാണ് علم البيان എന്ന് പറയുന്നത്. علم البيانിൽ നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് തശ്ബീഹ് എന്നത്. തശ്ബീഹ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ട് കാര്യങ്ങളെ പരസ്പരം തുലനം ചെയ്യുക, സാദൃശ്യപ്പെടുത്തുക എന്നതാണ്. ആ തശ്ബീഹിൻ്റെ ഖാഇദയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. തശ്ബീഹ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബയനു അന്ന ഷൈഅൻ ഔ അഷ്യ شاركت غيرها في صفة أو أكثر بأداة هي الكاف أو نحوها ملفولة أو ملهولة. ഒരു വസ്തു അല്ലെങ്കിൽ ഒന്നിലധികം വസ്തുക്കൾ പരസ്പരം ഒരു വിശേഷണത്തിലോ അല്ലെങ്കിൽ ഒന്നിലധികം വിശേഷണത്തിലോ പരസ്പരം പങ്കുചേരുമ്പോൾ ഈ രണ്ട് വസ്തുക്കളും പരസ്പരം സാമ്യതയുണ്ട് എന്ന് കാഫ് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് അദാത്തുകളുടെ സഹായത്തോടുകൂടി മൽഫൂദത്തായിട്ടോ അല്ലെങ്കിൽ മൽഹൂദത്തായിട്ടോ തുലനം ചെയ്യുന്നതിനെയാണ് തശ്ബീഹ് എന്ന് പറയുന്നത്. അതായത് പദം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മുഖദ്ദറത്തായിക്കൊണ്ടോ രണ്ട് കാര്യങ്ങൾ ഒരുപോലെയാണ്, രണ്ട് കാര്യങ്ങൾക്കിടയിൽ സാമ്യതയുണ്ടെന്ന് പറയുന്നതിനാണ് തശ്ബീഹ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് തശ്ബീഹിൻ്റെ അർക്കാനുകളെ പരിചയപ്പെടാം. അർക്കാനു തശ്ബീഹി അർബഅത്തുൻ. തശ്ബീഹിന് നാല് റുക്നുകളാണ് ഉള്ളത്. ഹിയ അൽ മുഷബ്ബഹു വൽ മുഷബ്ബഹു ബിഹി വയുസമ്മയാനി തുർഫൈ അ തശ്ബീഹ് വ അദാത്തു തശ്ബീഹി വ വജുഹു ശബഹി. തശ്ബീഹിൻ്റെ നാല് റുക്നുകൾ ഒന്ന് മുഷബ്ബഹാണ്, രണ്ടാമത്തത് മുഷബ്ബഹ് ബിഹിയാണ്. മുഷബ്ബഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം ഏതൊരു വസ്തുവിനെയാണോ സാദൃശ്യപ്പെടുത്തുന്നത് ആ വസ്തുവിനാണ് മുഷബ്ബഹ് എന്ന് പറയുക. വൽ മുഷബ്ബഹു ബിഹി എന്ന് പറഞ്ഞാൽ ഏത് വസ്തുവിനെ കൊണ്ടാണോ നാം തശ്ബീഹ് നടത്തുന്നത് അതിനെയാണ് മുഷബ്ബഹ് ബിഹി എന്ന് പറയുന്നത്. ഉദാഹരണം വായിക്കുമ്പോൾ കൂടുതൽ വ്യക്തമാവും. അങ്ങനെ ആദ്യത്തെ മുഷബ്ബഹും മുഷബ്ബഹ് ബിഹിയും ഇവ രണ്ടിനെയും തുറഫൈ തശ്ബീഹ്, തശ്ബീഹിൻ്റെ രണ്ട് അറ്റങ്ങൾ, രണ്ട് എഡ്ജുകൾ എന്നറിയപ്പെടുന്നുണ്ട്. തശ്ബീഹിൻ്റെ മൂന്നാമത്തെ റുക്ന് എന്ന് പറയുന്നത് അദാത്തു തശ്ബീഹാണ്, അഥവാ തശ്ബീഹ് നടത്തുവാനായി ഉപയോഗിക്കുന്ന ഹർഫുകൾക്കാണ് അദാത്തു തശ്ബീഹ് എന്ന് പറയുക. അതുപോലെ നാലാമത്തെ റുക്നാണ് വജുഹു ശബഹ്, അതായത് നാം തുലനം ചെയ്യുന്ന രണ്ട് വസ്തുക്കൾക്കിടയിൽ പൊതുവായി കാണുന്ന സിഫത്തിനെയാണ്, സ്വഭാവത്തെയാണ് അല്ലെങ്കിൽ ഗുണത്തെയാണ്, വിശേഷണത്തെയാണ് വജുഹു ശബഹ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വയജിബു അൻ യകൂന അഖ്വാ വഅൽഹർ ഫിൽ മുഷബ്ബഹ് ബിഹി മിൻഹു ഫിൽ മുഷബ്ബഹി. ഈ വജുഹു ശബഹ് മുഷബ്ബഹിനേക്കാളും മുഷബ്ബഹ് ബിഹിയിൽ ഏറ്റവും കൂടുതൽ പ്രകടമായതും ഏറ്റവും കൂടുതൽ ശക്തിയുള്ളതുമായി തീരണം എന്നത് അനിവാര്യമാണ്. നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് പ്രവേശിക്കാം. ഖാലൽ മഅറി ഫിൽ മദീഹ്, അറിയപ്പെടുന്ന കവിയായിരുന്ന മഅറി അദ്ദേഹം മദഹ് ചെയ്ത അവസ്ഥയിൽ അദ്ദേഹം പാടുകയുണ്ടായിട്ടുണ്ട്. അന്ത കശംസി ഫിൽ ദിയാഇ വ ഇൻ ജാവസ്ത കീവാന ഫി ഉലുവിൽ മകാനി. അദ്ദേഹം പുകഴ്ത്തുന്ന വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അന്ത, താങ്കൾ, കശംസി ഫിൽ ദിയാഇ, പ്രഭയുടെ കാര്യത്തിൽ, വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ താങ്കൾ സൂര്യനെ പോലെയാണ്. വ ഇൻ ജാവസ്ത കീവാന ഫി ഉലുവിൽ മകാനി, താങ്കൾ കീവാൻ അതിജയിച്ചാലും ഫി ഒലുവിൽ മക്കാൻ, താങ്കളുടെ സ്ഥാനത്തിൻ്റെ ഉന്നതിയുടെ കാര്യത്തിൽ താങ്കൾ കീവാനുകൾ തന്നെ താണ്ടിക്കടന്നാലും താങ്കൾ വെളിച്ചത്തിൻ്റെ വിഷയത്തിൽ സൂര്യനെപ്പോലെയാണ്.
അപ്പോൾ ഈ ഉദാഹരണത്തിൽ ഇവിടെ മദീഹിനയാണ് അൻത താങ്കൾ എന്നതാണ് ഇവിടെ മുഷബ്ബഹ്. അതായത് ഈ കവി അദ്ദേഹം മറ്റൊരു വ്യക്തിയെ പുകഴ്ത്തുകയാണ്. എന്നിട്ട് ഇവിടെ പറയുന്നു ഫിൽ ബൈത്തിൽ അവ്വലി, ഒന്നാമത്തെ വരി ബൈത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അറഫ ഷായിറു അന്ന മംദൂഹു വലിയ ഉൽ വജിഹി മുതലഅലി ഉൽ തൊലഅത്തി, താൻ മദഹ് ചെയ്യുന്ന വ്യക്തി നല്ല പ്രഭയുള്ള മുഖത്തിൻ്റെ ഉടമയാണ്, നല്ല വട്ടമുള്ള തിളക്കമുള്ള മുഖഭാവത്തിൻ്റെ ആളാണ് എന്ന് ഷായിർ കവി മനസ്സിലാക്കുകയും ഫറാദ അന്യഅത്തിലഹോബി മസീലിൻ തക്കവ ഫീഹി അസിഫ, തൻ്റെ മംദൂഹിനുള്ള ഇതേ വിശേഷണമുള്ള മറ്റൊരു തുല്യനെ അല്ലെങ്കിൽ അതിലേക്ക് താരതമ്യം ചെയ്യാവുന്ന ഒരു ഒരു വസ്തുവിനെ കൊണ്ടുവരാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വഹിയ അലിയാ ഉൽ ഇഷ്റാഖ്, ഈ മംദൂഹിനുള്ള ഗുണം എന്ന് പറയുന്നത് വെളിച്ചവും പ്രകാശവുമാണ്. ഫലം യജിദ് അക്വാമിൻ ഷംസ്, അങ്ങനെ കവി നോക്കിയപ്പോൾ അത് സൂര്യനിലാണ് ഏറ്റവും വ്യക്തമായി ശക്തിയുള്ളതായിട്ട് കണ്ടത്. ഫദോഹാഹു ബിഹ, അങ്ങനെ കവി എന്ത് ചെയ്തു, ഈ വ്യക്തിയെയും ഈ ഷംസിനെയുമായി പരസ്പരം തുലനം ചെയ്തു. വലി ബയാനിൽ മുദാഹാത്തി അത്താബിൽ കാഫ്, ഈ ഒരു തുലനം ചെയ്യൽ താരതമ്യം ചെയ്യൽ വ്യക്തമാക്കുന്നതിനായിട്ട് കാഫ് എന്ന് പറയുന്ന ഒരു അദാത്തിനെയും കൊണ്ടുവന്നു. അതാണ് അന്ത താങ്കൾ, അതായത് മംദൂഹായ ആ ഒരു വ്യക്തി താങ്കൾ, കശംസി സൂര്യനെ പോലെയാണ്. അപ്പോൾ ഈ വ്യക്തിയും സൂര്യനും തമ്മിൽ എവിടെയാണ്, ഏത് സ്വഭാവത്തിലാണ് അവർക്കിടയിൽ താരതമ്യപ്പെടുത്തുവാൻ കഴിയുക, അത് ഫില്ലിയ ഈ വെളിച്ചത്തിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ അന്ത എന്നത് മുഷബ്ബഹും ഷംസ് എന്നത് മുഷബ്ബഹ് ബിഹിയും റിയാ എന്നത് വജുഷബഹും കാഫ് എന്നത് അദാത്തു തശ്ബീഹുമാണ്. രണ്ടാമത്തെ ഉദാഹരണത്തിലേക്ക് നാം പ്രവേശിക്കുകയാണെങ്കിൽ അന്ത കല്ലൈസി ഫി ഷജാഅത്തി വൽ ഇഖ്ദാം, താങ്കൾ കല്ലൈസ് സിംഹത്തെ പോലെയാണ്, ഫി ഷജാഅത്തി വൽ ഇഖ്ദാം ധീരതയിലും ശത്രുക്കളോട് പോരടിക്കുവാനായി മുന്നോട്ട് ചെല്ലുന്ന വിഷയത്തിലും താങ്കൾ ഒരു സിംഹത്തെ പോലെയാണ്. വസ്സൈഫി, താങ്കൾ ഒരു വാളിനെ പോലെയാണ്, ഏത് വിഷയത്തിൽ, ഫി ഖിറാ ഇൽ ഖുതൂബി പ്രതിസന്ധികളെ ശത്രുക്കളെ തരണം ചെയ്യുന്ന വിഷയത്തിൽ, ശത്രുക്കളോട് ഏറ്റുമുട്ടുന്ന വിഷയത്തിൽ, അവരെ അതിജയിക്കുന്ന വിഷയത്തിൽ താങ്കൾ ഒരു വാള് പോലെയാണ് എന്നും കവി അദ്ദേഹം മദഹ് ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇവിടെ മുഷബ്ബഹ് എന്നത് അൻത എന്ന പ്രയോഗമാണെങ്കിൽ ഇവിടെ മുഷബ്ബഹ് ബിഹി ആയിട്ട് രണ്ട് മുഷബ്ബഹ് ബിഹിയെ നമുക്ക് കാണാം. ലൈഫ് എന്നതും അതുപോലെ സെയ്ഫ് എന്നതും, വാള് സിംഹം എന്നത് ഇവിടെ മുഷബ്ബഹ് ബിഹിയാണ്. അതുപോലെ വജുഹു ഷബഹ്, ഈ വ്യക്തിയും സിംഹവും തമ്മിൽ പരസ്പരം പങ്കുവെക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അത് അതിനെയാണല്ലോ വജുഹു ഷബഹ് എന്ന് പറയുക. അത് ധീരതയാണ്, ഷജാഅത്താണ്, ഇഖ്ദാമാണ്, ശത്രുക്കളോട് മുന്നിടലാണ്. ഈ രണ്ട് കാര്യങ്ങളാണെങ്കിൽ ഈ വ്യക്തിയും സെയ്ഫും വാളും ഈ വ്യക്തിയുമായുള്ള ബന്ധം എന്ന് പറയുന്നത് തുലനം ചെയ്യുവാനുള്ള താരതമ്യം ചെയ്യുവാനുള്ള സ്വഭാവഗുണം എന്ന് പറയുന്നത് അഥവാ വജുഹു ഷബഹ്. ഖിറാ ഉൽ ഖുതൂബ്, ശത്രുക്കളോട് പോരടിച്ച് അവരെ തോൽപ്പിക്കുക എന്ന സ്വഭാവമാണ്. അതുപോലെ ഈ ഉദാഹരണത്തിൽ അദാത്തായി ഉപയോഗിച്ചിട്ടുള്ളത് കാഫ് എന്ന ഹർഫാണ്. ഇനി മൂന്നാമത്തെ ഉദാഹരണം നമ്മൾ വായിക്കുമ്പോഴും കഅന്ന അഖ്ലാഖക ഫീ ലുത്ഫിഹ വരിഖത്തിൻ ഫീഹ നസീമു സബാഹി, കഅന്ന അഖ്ലാഖക, താങ്കളുടെ സ്വഭാവം ഇതുപോലെയുണ്ട്, ഫീ ലുത്ഫിഹ വരിഖത്തിൻ ഫീഹ, താങ്കളുടെ സ്വഭാവത്തിൻ്റെ നൈർമല്യതയിലും അതിൻ്റെ ലോലതയിലും താങ്കളുടെ സ്വഭാവം ഏതുപോലെയുണ്ട്, നസീമു സബാഹി പുലരിയിലെ മന്ദമാരുതനെ പോലെയുണ്ട്, രാവിലെയുണ്ടാകുന്ന ഇളം കാറ്റ് പോലെയാണ് താങ്കൾ താങ്കളുടെ സ്വഭാവത്തിലെ നൈർമല്യതയുടെ വിഷയത്തിൽ ലോലമായ താങ്കളുടെ സ്വഭാവം പുലരിയിലെ
നസീമിനെ പോലെയുണ്ട്, പുലരിയിലെ കാറ്റിനെ പോലെയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ അദാത്ത് കഅന്ന എന്ന അദാത്താണ് പ്രയോഗിച്ചിട്ടുള്ളത്. വശബ്ബഹ് അഹ്ലാഖക എന്ന അന്തയാണ്. വശബ്ബഹ് ബിഹി നസീമു സ്വബാഹാണ്. വജുഹു ശബഹ് ലുത്തുഫും രിക്കത്തുമാണ്. ഇനി നാലാമത്തെ ഉദാഹരണത്തിലും ഇതുപോലെ തന്നെയാണ്. കഅന്നമൽ മസാഉ ഫീ സുഫാഇൻ വഖദ് ജറാ ദായിബുൽ ജൈൻ. കഅന്നമൽ മസാഉ, വൈകുന്നേരം ആയതുപോലെയുണ്ട്. ഫീ സുഫാഇ, അതിൻ്റെ തെളിമയുടെ വിഷയത്തിൽ, ക്ലാരിറ്റിയുടെ വിഷയത്തിൽ. വഖദ് ജറാ ദായിബുൽ ലുജൈൻ, വെള്ളി ഉരുക്കി അതിങ്ങനെ ഒലിക്കുന്ന പോലെയുണ്ട് വൈകുന്നേരം, അതിൻ്റെ തെളിമയുടെ വിഷയത്തിൽ എന്നാണ്. ഇപ്പം മസാ എന്നതാണ് മുഷബ്ബഹ്. മുഷബ്ബഹ് ബിഹി എന്താണ്? കദജറ ദായിബുൽ ലുജൈൻ എന്ന് പറയുന്ന വെള്ളിയെ ഉരുക്കിയാലുള്ള ഒരു ലഭിക്കുന്ന തിളക്കമാണ് ഉദ്ദേശിക്കുന്നത്. വജുഹ് ശബഹ് എന്ന് പറയുന്ന സഫ ആണ്. ഇവിടെ ഉപയോഗിച്ച അദാത്ത് കഅന്നമ എന്ന പ്രയോഗമാണ്. അഥവാ രണ്ട് കാര്യങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ഗുണത്തിൽ പരസ്പരം പങ്കുചേരുന്നുണ്ടെങ്കിൽ അവ രണ്ടിനെയും പരസ്പരം ബന്ധപ്പെടുത്തി തസ്ബീഹ് ചെയ്ത് തുലനം ചെയ്യുന്നതിനെയാണ് തസ്ബീഹ് എന്ന് പറയുക. ഇതിന് നാല് റുക്നുകൾ ആവശ്യമുണ്ട്. ഒന്നാമത് മുഷബ്ബഹ്, രണ്ട് മുഷബ്ബഹ് ബിഹി, അതുപോലെ അദാത്തു തസ്ബീഹത്ത്, നാലാമത്തത് ഇവ രണ്ടിലുമുള്ള പൊതുവായ സ്വഭാവ ഗുണം, അതാണ് വജുഹു ശബഹ്. ഇത്രയും കാര്യങ്ങളാണ് തസ്ബീഹിൻ്റെ ആദ്യപടി എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടത്.